ബിരിയാണി എന്ന് പറയുന്ന സിനിമയിലെ ലവ് മേക്കിംഗ് സീൻസ് ഉൾപ്പെടെ ഇനി റിലീസാവാൻ പോകുമ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടില്ലേ? ചർച്ച ചെയ്യപ്പെടട്ടെ. അല്ല, എന്താണ് ചോദിക്കുന്നത്? അതായത് നോക്കൂ, അതിലെ ലവ് മേക്കിംഗ് സീൻസിൽ വരുന്ന ഒരു ന്യൂഡിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കൂ. ആ സീന്, ആ സിനിമയുടെ തുടക്കത്തിൽ, ആ സിനിമ റിലീസാകാത്തതുകൊണ്ടാണ് അതിൻ്റെ ഒരു പരിമിതിക്കുള്ളിൽ നിന്ന് ചോദിക്കാൻ കഴിയുന്നത്. ആ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു ലവ് മേക്കിംഗ് സീനിൽ വരുന്ന ആ ബാങ്ക് വിളി, ഇതൊക്കെ വരാൻ പോകുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ആ സിനിമ റിലീസായതിന് ശേഷം ഉണ്ടാക്കാൻ പോകുന്ന കോളിലൊക്കെ ചെറിയ പേടിയുണ്ടോ? പേടി ഇപ്പോഴേ ഞാൻ പേടിയില്ലായിരുന്നു, ഇപ്പം ചെറുതായിട്ട് പേടി ഓർമ്മിപ്പിച്ചത് കാരണം ചെറിയൊരു പേടി. അങ്ങനെ മുഴുവൻ സമയം ഞാൻ അങ്ങനെ ഭാവിയിൽ ഇത് വരുമോ, നാളെ ചിലപ്പോൾ ഞാൻ ചത്തുപോകാലോ, എനിക്ക് അങ്ങനെ ഒരു അത്രയ്ക്ക് അങ്ങനെ ഭാവി ആലോചിച്ച് പേടിച്ച് ജീവിക്കാൻ പറ്റാറില്ല. ഉറപ്പായിട്ടും സജിൻ ചെയ്യാൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ആക്ട്രസ് 100% ഉത്തരവാദിത്വം അവർ ചെയ്യുന്ന ആർട്ട് വർക്കിൽ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴും എത്രത്തോളം അതിനുള്ള ചോയ്സ് എല്ലാ ആക്ടേഴ്സിനും ഉണ്ട്. ഇപ്പം നമുക്ക് രാഷ്ട്രീയപരമായ വ്യത്യാസമുള്ള കണ്ടന്റ് ഉള്ള വർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുമോ, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ വ്യത്യാസമുള്ള അഭിപ്രായ വ്യത്യാസമുള്ള ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്റേഴ്സ് അവരുടെ രാഷ്ട്രീയ നിലപാടുകളോട് എനിക്ക് 100% അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ അവർ എടുക്കുന്ന കണ്ടന്റ് അതല്ല, പക്ഷേ സ്റ്റിൽ ഞാൻ അവരോട് വർക്ക് ചെയ്യും. ഇതെനിക്ക് ആസ് എൻ ആർട്ടിസ്റ്റ് മുഴുവൻ ഉത്തരം സിനിമയെ ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ ചോയ്സ് വളരെ ആ ലിമിറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചിലപ്പം എനിക്കിന്ന് ഭക്ഷണം കഴിക്കണം, അതിന് പൈസ വേണമെന്ന് ആലോചിക്കും, ഞാൻ ചെയ്യുമോ? അപ്പോൾ എവിടെയാണ് ഞാൻ കോംപ്രമൈസ് ചെയ്യുന്നത്? ഈ രണ്ടിലും ഏതിലാണ് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് ബെറ്ററായിട്ട്, എനിക്കൊരു എന്താ പറയുക, നമ്മുടെ മനസ്സാക്ഷിക്ക് കുത്തു കുറയുന്നതെന്ന് എനിക്ക് ആലോചിക്കാൻ പറ്റുന്നുള്ളൂ അപ്പോഴും. അല്ലെങ്കിൽ പ്യൂരിറ്റേറിയൻ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് വർക്ക് ചെയ്യാൻ, എൻ്റെ വർക്ക് ഞാൻ തന്നെ പരിപൂർണ്ണമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു നിലയിലാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ സജിൻ്റെ ഈ സിനിമയിലും എനിക്ക് പരിപൂർണ്ണ ഉത്തരവാദിത്തം അതിൻ്റെ ഈ പറഞ്ഞ പോലെ എനിക്കെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഈ പറഞ്ഞതിന് കോളുകളക്കം ഒരു നടി എന്നുള്ള നിലയിൽ ഞാൻ അങ്ങനെ ഒരു സീൻ ചെയ്തു, അതിപ്പോൾ ഞാൻ നേരിടാൻ തയ്യാറാണ്. ദർഗയിൽ ഉൾപ്പെടെ പോവുകയും അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു ആദ്യത്തെ ദിവസത്തിന് ശേഷം എന്ന് ഇങ്ങനെ കേട്ടിരുന്നു. എന്താണ് ദർഗയിൽ പിന്നീട് ആദ്യത്തെ ദിവസത്തെ ഷൂട്ടിന് ശേഷം എന്താണ് സംഭവിച്ചത്? ദർഗയിൽ ആദ്യം പെർമിഷൻ ഉണ്ടായിരുന്നു ഷൂട്ട് ചെയ്യാൻ, പക്ഷേ ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ ബിലീവേഴ്സ് ആയിട്ടുള്ളവർക്ക് നമ്മൾ പരമാവധി ശല്യമില്ലാതെയാണ് ഷൂട്ട് ചെയ്തത്. എന്നാലും ആളുകൾക്ക് പുറത്തുനിന്ന് ഒരാൾ വരുന്നു, അങ്ങനെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാണും. അപ്പോൾ അവർ സജിനോട് ഇവിടെ ഇനിയിപ്പോൾ പെർമിഷൻ തന്നു, പക്ഷേ ഞങ്ങൾ ആ പെർമിഷൻ പിന്നോട്ട് എടുക്കുകയാണ്, ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പകുതിയോളം സീൻ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് അത് ഒരുപാട് നഷ്ടം വരുത്തുമല്ലോ ഒരു സിനിമയ്ക്ക്, ഇനിയും ആദ്യം മുതലേ മറ്റൊരു സ്ഥലത്ത് സെറ്റ് ഇടാനും ഒക്കെ ആണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു പരമാവധി ചെയ്യാം. അപ്പോൾ ഒരു ഗൊറില്ല രീതിയിൽ ഒക്കെയാണ്. അപ്പം ആദ്യം 2 DOP ഉണ്ടായിരുന്നു, അവർ രണ്ടുപേരും ക്യാമറയുടെ മേളിൽ തോർത്തൊക്കെ ഇട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നു. അത് കഴിഞ്ഞ് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത് അവരൊക്കെ കേൾക്കുമോ? അവർക്ക് മാത്രം കേൾക്കാത്ത രീതിയിൽ നമുക്ക് ഈ ടെലിവിഷൻ. എന്നിട്ട് ഒരാക്ടർ പോകും, വേറൊരാക്ടർ പിന്നെ പോകും. നമ്മൾ ആ സ്ഥലവുമായി, ആ ഒരു പ്രത്യേക സ്ഥലവുമായി അവിടെ ഉള്ളവരെ പോലെ സിങ്കായിരിക്കുന്നു. സജിൻ ചിലപ്പം ഇത് വളരെ ദൂരെ നിന്നുണ്ട് ഇങ്ങനെയൊന്ന് നോക്കുമ്പോൾ എനിക്ക് വരാനായി എന്ന് മനസ്സിലാവുകയാണ്. വേറെ തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും സെട്ടിലായിട്ടുള്ള ഷൂട്ടിംഗ് നടന്നത് അവിടെയാണ്. അത് അടിയൊന്നും കിട്ടിയില്ല, പല്ലൊന്നും പോകാത്തത് കൊണ്ട് ത്രില്ലിംഗ് ആണ് ഇപ്പോൾ. ഒരുപക്ഷെ അടിയോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിരുന്നത് എനിക്ക് തോന്നുന്നില്ല, നമുക്ക് അതൊരു നല്ല ഓർമ്മയായിട്ട് വെക്കാവുന്ന. അല്ലാത്തൊരു രീതിയിൽ അധികം ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് എനിക്കൊരു നല്ല അനുഭവം. വളരെ ഷോക്കിംഗ് ആണ്. അങ്ങനെ ഷോക്ക് ഉണ്ടാക്കിയിരുന്നു ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ? ഷോക്കിംഗ് അല്ല, എനിക്ക് കുറച്ച് ഡിസ്ഗസ്റ്റ് തോന്നി. അതിനെ കാണുന്നവർ സഹിക്കട്ടെ, സജിൻ്റെതാണ്. പക്ഷേ സജിനാണ് അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം.